ഹലോ എവരി വൺ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. വൺ ഓഫ് ദി ബെസ്റ്റ് ഓഡിയോ എഡിറ്റിംഗ് ടൂളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഒഡാസിറ്റി എന്നൊരു സോഫ്റ്റ്വെയറിനെ പറ്റിയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാം അറിയാവുന്നവരും കാണും, അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് പറഞ്ഞുതരാം. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള യൂസിങ് രീതികൾ ഉപയോഗിക്കുന്ന രീതികൾ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിൻ്റെ അകത്ത് ലാപ്പിൻ്റെ അകത്ത് സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾഡ് ആക്കി വെച്ചിരിക്കുകയാണ് ഓഡാസിറ്റി. അതുകൊണ്ട് ഞാൻ അത് ഓപ്പൺ ചെയ്യുന്നു. ഡൗൺലോഡ് ചെയ്ത് വെക്കാത്തവർ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ എൻ്റെ ലിങ്ക് പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ അവസാനം വരെ കണ്ടാൽ മതി. ലിങ്ക് ഞാൻ പറഞ്ഞുതരാം. ഓഡാസിറ്റി ഓപ്പൺ ചെയ്യുന്നു. ഇൻസ്റ്റാൾഡ് ആക്കി വെച്ചിരിക്കുന്ന ഓപ്പൺ ചെയ്യുന്നു. ഇതാണ് ഓഡാസിറ്റിയുടെ ഹോം ഇൻ്റർഫേസ്. ഇവിടെയാണ് നമ്മൾ ആഡ് ചെയ്യുന്ന ഫയൽസ് എല്ലാം ഇങ്ങനെ 1 by 1 ആയിട്ട് ട്രാക്സ് എല്ലാം കിടക്കുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ ഓരോന്നായിട്ട് കട്ട് ചെയ്യുന്നു, മൂവ് ചെയ്യുന്നു, നോയ്സ് റിഡക്ഷൻ, അങ്ങനെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ഞാൻ എല്ലാം പറഞ്ഞുതരാം. ആദ്യമായിട്ട് നമ്മളൊരു എഡിറ്റ് ചെയ്യേണ്ട ഓഡിയോ ഫയൽ അല്ലെങ്കിൽ ട്രാക്ക് ഇതിൻ്റെ അകത്തേക്ക് അപ്ലോഡ് ചെയ്യണം. അതിനായിട്ട് ഒന്നെങ്കിൽ നമുക്ക് ഫയലെടുത്ത് ഓപ്പൺ കൊടുത്ത് നമ്മുടെ ഫയൽ മാനേജറിനകത്ത് നമ്മുടെ ആവശ്യമുള്ള എഡിറ്റ് ചെയ്യേണ്ട ഫയൽ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അപ്ലോഡ് ചെയ്യാം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ആണെങ്കിലും ചെയ്യാം. ചിലർക്ക് അതായിരിക്കും സൗകര്യം. മൈ ഫയൽസ് ചെല്ലുന്നു. അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഓഡിയോ ഫയൽ, എഡിറ്റ് ചെയ്യേണ്ട ഫയൽ ജസ്റ്റ് സെലക്ട് ചെയ്യുന്നു, ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യുന്നു. അതിൻ്റെ അകത്തേക്ക് ഒഡാസിറ്റിക്ക് അകത്തേക്ക് കൊണ്ടുവന്ന് ജസ്റ്റ് ഡ്രോപ്പ് ചെയ്താൽ മതി. ഇതേ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ അകത്തേക്ക് ഇമ്പോർട്ട് ചെയ്യുവാണ്. ഇമ്പോർട്ടഡ്. ഇതിൽ 2 ഇൻ്റർഫേസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്താണ് നമ്മൾ എഡിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ ഇയർ ബാലൻസിങ്. ലെഫ്റ്റിൽ സൗണ്ട് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ബാലൻസ് ചെയ്താൽ മതി ഇങ്ങോട്ടേക്ക്. റൈറ്റിലെ ഹിയറിംഗ് ആണ് അഡ്വാൻസ്ഡ് ആക്കി വെക്കേണ്ടതെങ്കിൽ റൈറ്റിലേക്ക് ബാലൻസ് ചെയ്താൽ മതി. അത് കുഴപ്പമില്ലല്ലോ, നോർമൽ ആക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഒന്ന് വെച്ചാൽ മതി. ഇതിൻ്റെ ഏറ്റവും നല്ല ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. റെക്കോർഡിംഗ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇതുണ്ടോ റെക്കോർഡിങ്ങിനുള്ള ഓപ്ഷൻ കൂടി ഉണ്ട്. സോ നമുക്ക് ഇതിൻ്റെ റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഓഡിയോ ഫയൽ എഡിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് കട്ട് ചെയ്യാവുന്നത്. സെലക്ട് ചെയ്യുന്നു, കട്ട് ചെയ്യേണ്ട ഭാഗം സെലക്ട് ചെയ്തു, ഡ്രാഗ് ചെയ്യുന്നു. ഇനി അത് ഈ ടൂൾ ജസ്റ്റ് ഇത് സെലക്ട് ചെയ്താൽ മതി. ആ പോർഷൻ കട്ടായിക്കോളൂ. ഇത്രയേ ഉള്ളൂ. ഒരു ഓഡിയോ ഫയലിൻ്റെ പോർഷൻ കട്ട് ചെയ്ത് കളയണമെങ്കിൽ ജസ്റ്റ് സെലക്ട് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക, കട്ടിംഗ് ടൂൾ വെച്ച് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, പോയി. അങ്ങനെയാണ് കട്ട് ചെയ്ത് റിമൂവ് ചെയ്യുന്നത്. ഇനി അടുത്ത ഓപ്ഷൻ എന്ന് വെച്ചാൽ ഇതിൻ്റെ നോയ്സ് റിഡക്ഷൻ എങ്ങനെയാണ്. അത് എല്ലാവർക്കും ആവശ്യമുള്ളത് ഒരു ഫീച്ചറാണ്. പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അറ്റ്മോസ്ഫിയർ സറൗണ്ടിങ്സിലൊക്കെ നല്ല നോയ്സ് കാണും. വണ്ടികളുടെയോ വീട്ടിനടുത്തുള്ള എന്തെങ്കിലും ഫാക്ടറിയുടെ ഒച്ചകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നോയ്സ് റിഡക്ഷൻ അത്യാവശ്യമാണ്. അതിനായിട്ട് എഫക്റ്റ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എഫക്റ്റിൽ ചെന്നിട്ട് നോയ്സ് റിഡക്ഷൻ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഡബിൾ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുക. ഓൾ ട്രാക്കാണ് നോയ്സ് റിഡക്റ്റ് ചെയ്യേണ്ടതെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്ത് ഇത് നോയ്സ് റിഡക്റ്റ് ചെയ്യേണ്ട പോർഷൻ മാത്രം സെലക്ട് ചെയ്യുക. ഞാനിവിടെ എല്ലാം ഓൾ സെലക്ട് ചെയ്യുകയാണ്. ഫുൾ പോർഷൻ്റെ നോയ്സ് പോകണം. സോ അത് ഓൾ സെലക്ട് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുന്നു, നോയ്സ് റിഡക്ഷൻ എടുക്കുന്നു. ഇതാണ് ഓഡാസിറ്റി ഡീഫോൾട്ട് ആയിട്ട് തന്നിരിക്കുന്ന ഓപ്ഷൻ. ഇത് തന്നെയാണ് ബെസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇന്ന് ചേഞ്ച് ചെയ്യുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് നോക്കാം, കുഴപ്പമില്ല. ഞാൻ ഇത് തന്നെ വെക്കുകയാണ് ഇവിടെ. അത് കഴിഞ്ഞ് സ്റ്റെപ്പ് 2 ഇത് ആദ്യമേ സെറ്റ് ചെയ്യുന്നു. എന്നിട്ട് ഗെറ്റ് നോയ്സ് പ്രൊഫൈൽ എന്നുള്ളത് സെലക്ട് ചെയ്യുക. നോയ്സ് റിഡക്ഷൻ അപ്ലൈ ചെയ്തു. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി ഒന്നും കൂടെ ഇത് നിങ്ങൾ ഹിയർ ചെയ്ത് നോക്കിയിട്ട് ഇനിയും ചെറുതായിട്ട് പോകാനുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഒന്നും കൂടെ ചെയ്യുക നോയ്സ് റിഡക്ഷൻ. അതിങ്ങനെ കാണിച്ചു തരാം. എഫക്റ്റ് എടുക്കുന്നു, റിപ്പീറ്റ് നോയ്സ് റിഡക്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി എഫക്റ്റ് എടുത്തിട്ട്. അപ്പോൾ ഒന്നും കൂടെ ഷാർപ്പായിട്ട് നമുക്ക് നോയ്സസ് റിഡക്റ്റ് ചെയ്ത് കിട്ടും. ഞാൻ ഇവിടെ ഒന്നുകൂടി കൊടുക്കുകയാണ്, റിപ്പീറ്റ് നോയ്സ് റിഡക്ഷൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എങ്കിലും ഇത് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. കാര്യം സിമ്പിളാണ്, പക്ഷെ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം മാത്രം.
നന്നായിട്ട് മനസ്സിലാകണമെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ് നോയ്സ് റിഡക്ഷൻ. ഇത് നോയ്സ് റിഡക്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുമ്പോൾ ഒന്ന് കേട്ട് നോക്കിയാൽ മതി ഇത് ഫയൽ ഇങ്ങനെ ചെയ്തിട്ട്. അടുത്തായിട്ട് ചെയ്യേണ്ട മെയിൻ കാര്യം, വോയിസ് ഒക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ആംപ്ലിഫൈ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് നല്ലൊരു ഓപ്ഷനാണ്. നമ്മുടെ സൗണ്ട് തീരെ കുറവാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഹൈപ്പായിട്ട് നിൽക്കാനൊക്കെ ആയിട്ട് ആംപ്ലിഫൈ ചെയ്യാം നമുക്ക്. അതിനായിട്ട് വീണ്ടും എഫക്റ്റ് ഉള്ള ഓപ്ഷൻ എടുക്കുക. സെലക്ട് ചെയ്യാൻ മറക്കില്ലേ, എല്ലാവരും ഡബിൾ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് എഫക്റ്റ് എടുക്കുന്നു. ഇതേ തേർഡ് ഓപ്ഷൻ ആംപ്ലിഫൈ ക്ലിക്ക് ചെയ്യുന്നു. ഞാൻ ഇവിടെ ആംപ്ലിഫൈ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് കൂട്ടിയിട്ടേക്കാം. 0 കിടക്കുന്നത് ഞാനത് 1 ആക്കി, അത്രേ ഉള്ളൂ. അലോ ക്ലിപ്പിംഗ് കൊടുക്കുന്നു, ഓക്കെ കൊടുക്കുന്നു. ചെറുതായിട്ടൊന്ന് ആംപ്ലിഫൈ ആയിട്ടുണ്ട്. നിങ്ങളുടെ സൗണ്ട് റേഞ്ച് എന്തോരമാണോ അതിനനുസരിച്ചുള്ള ക്ലിപ്പിങ്ങും കൊടുത്ത് ആംപ്ലിഫൈ ചെയ്താൽ മതി. ആദ്യമേ നിങ്ങളുടെ നോർമൽ വോയിസ് റെക്കോർഡ് ചെയ്ത വോയിസ് കേട്ട് നോക്കുക. എന്നിട്ട് എന്തോരം പോലായി എന്ന് ചെക്ക് ചെയ്ത് നിങ്ങളുടെ സൗണ്ടിനനുസരിച്ച് നിങ്ങൾ തന്നെ മാനേജ് ചെയ്യുന്നതാണ് നല്ലത്. അതുകൊണ്ട് ചെക്ക് ചെയ്യുക, ട്രയൽ ചെയ്യുക. ട്രയൽ ആൻഡ് എറർ, അതായത് ഉപയോഗിച്ച് നോക്കിയിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് അനുയോജ്യം തോന്നുക അത് അപ്ലൈ ചെയ്യുക. ഇത് ഡീഫോൾട്ട് ആയിട്ട് കുറച്ച് തന്നിട്ടുണ്ട്, അതിൻ്റെ 1-2 പോയിന്റ് കൂട്ടിയാൽ മതിയായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ സൗണ്ട് ഡിസ്റ്റർബ് ടൈപ്പ്. അതുകൊണ്ടാണ് നിങ്ങൾ പറയേണ്ട സൗണ്ടിന്റെ രീതി അനുസരിച്ചാണ് ഓരോന്നും ചേഞ്ച് വരും. പിന്നെ അറ്റ്മോസ്ഫിയറിലെ നോയ്സും എല്ലാം കൂടി വരും. ആദ്യമേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നോയ്സ് ആണ് ആദ്യമേ റിഡക്ട് ചെയ്യേണ്ടത്, അതിനുശേഷം ആംപ്ലിഫൈ ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയുന്ന 2 മെയിൻ ഓപ്ഷനും, ഒന്ന് നോയ്സ് റിഡക്ഷനും ഒന്ന് ആംപ്ലിഫിക്കേഷനും. പിന്നെ സൗണ്ട് റെക്കോർഡിംഗ് ഉള്ള ഓപ്ഷൻ ഉണ്ട് ഓഡാസിറ്റിക്കകത്ത്, അത് ആവശ്യക്കാർക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. സൗണ്ട് റെക്കോർഡ് ചെയ്ത് ഇതിൻ്റെ തന്നെ ഇട്ട് എഡിറ്റ് ചെയ്യാം. വേറെ സൗണ്ട് റെക്കോർഡിൻ്റെ ആവശ്യമില്ല, ഇതിൻ്റെ തന്നെ സൗണ്ട് റെക്കോർഡ് ചെയ്യാം. അപ്പോൾ ഇത് ബേസിക് ഫീച്ചർ ഇതായിട്ട് ഞാൻ പറയുന്നുള്ളൂ. വേറെ എന്തെങ്കിലും ഫീച്ചേഴ്സ് അഡ്വാൻസ് ആയിട്ട് മൊത്തം ഫീച്ചേഴ്സ് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം വീഡിയോ എല്ലാവർക്കും മനസ്സിലായി, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. See you in the next video. Bye bye.